ജനങ്ങളെ അപ്പോൾ ഇന്ന് നമ്മൾ ആലപ്പി ഹൗസ് ബോട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. സോ പോയ ഉടനെ ഫസ്റ്റ് നമുക്ക് അടിപൊളി വെൽക്കം ഡ്രിങ്കും തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് സ്വീകരിച്ചു. പിന്നെ ഇത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തു. സോ ചുറ്റിലും വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനറീസ് ആണ് കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് വെയിൽ ജാസ്തിയായിരുന്നു ഉച്ച സമയത്ത്. രാവിലെ എന്തായാലും നമുക്ക് 12 മണിക്കാണ്, അതായത് ഉച്ചക്ക് 12 മണിക്കാണ് നമുക്ക് ചെക്ക് ഇൻ. സോ കയറിപ്പോയി വെൽക്കം ഡ്രിങ്ക് കുടിച്ച് കഴിയുമ്പോൾ നമുക്ക് ലഞ്ച് എത്തിപ്പെടും. ഇവർ പ്രോപ്പർ ആയിട്ടുള്ള മെനു അല്ലാതെ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിഷസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ അതിന് പറ്റിയ പോലെ നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കി തരും. ഞങ്ങൾ എക്സ്ട്രാ ആയിട്ടൊരു ഡക്ക് റോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടിപൊളി സാധനമാണ് അത്. ഡക്ക് റോസ്റ്റ് നിങ്ങൾ എന്തായാലും മിസ് ചെയ്യാതെ നിങ്ങൾ എക്സ്ട്രാ ഒന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നത് നല്ലത് തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. ഇവരുടെ മെനുവിൽ കൂടെ വന്നിട്ട് കരിമീൻ ഫ്രൈ ഒന്ന് വരും. അതും നല്ല സൂപ്പറായിട്ട് പൊരിച്ച് നല്ല അടിപൊളിയായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. നല്ല മീൽസ് ആണ്. ചോറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. സാമ്പാർ, ഉപ്പേരി, സാലഡ് എല്ലാം സൂപ്പറാണ്. മൊത്തത്തിൽ എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഡക്ക് റോസ്റ്റ് തന്നെയായിരുന്നു. സോ ഞാൻ ഒരു 2 പ്രാവശ്യം ഞാൻ ബോട്ട് ഹൗസ് പോയിട്ടുണ്ടായിരുന്നു. സോ 2 പ്രാവശ്യം വന്നിട്ട് ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞത് ഈ ഡക്ക് റോസ്റ്റിനായിരുന്നു. സോ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി ഈ ടേസ്റ്റ്. അപ്പം നിങ്ങളും ഒരു പ്രാവശ്യം പോകുന്ന നേരം ഇത് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. പിന്നെ സാമ്പാർ ഒഴിച്ച് അല്ല കൂട്ടിപ്പിടിച്ച് അച്ചാറും വെച്ച് നല്ലൊരു പിടി പിടിച്ച് തന്നെ ഞാൻ കഴിച്ചു. അടിപൊളി ലഞ്ച്. പിന്നെ നമ്മൾ വന്നിട്ട് ഈ ബോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് റിവർ വ്യൂ എന്നുള്ള ഇതിൽ നിന്നായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ റിവർ വ്യൂയുടെ ബോട്ടാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വിളിച്ച് ചോദിച്ച് അന്വേഷിച്ചിട്ട് പോയിട്ട് എൻജോയ് ചെയ്ത് വരാം. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ സ്പീഡ് ബോട്ട് ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ സ്പീഡ് ബോട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു റൗണ്ട് അടിച്ച് തിരിച്ച് കൊണ്ടുവന്ന് വിടും. സോ അതിന് ഇത്ര ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് എന്നുള്ള ആ ഒരു ഇതാണ്. അപ്പോൾ അതിന് വന്നിട്ട് 200 രൂപ 300 രൂപ 500 രൂപ അങ്ങനെയൊക്കെയാണ് അവർ വെച്ചിട്ടുള്ളത്. സോ ഓരോ ടൈം പോലെ അത് മാറും. സീസൺ ടു സീസൺ വന്നിട്ട് ഇവരെ പ്രൈസ് മാറും. പിന്നെ കുറച്ച് നേരം ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒരു സ്പോട്ടിലേക്ക് കൊണ്ടുപോയി വിട്ടു. സോ അവിടെ നമുക്ക് എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ചെറിയ ചെറിയ കടകളായിരുന്നു കേട്ടോ. കൂൾ ഡ്രിങ്ക്സും പിന്നെ ഇളനീരൊക്കെ ഉള്ള പോലെ തന്നെ ചെറിയ ചെറിയ കടകളായിരുന്നു. അപ്പോൾ നമ്മൾ 2 ഇളനീരൊക്കെ വാങ്ങി കുടിച്ചു. പിന്നെ അതിനുശേഷം നമ്മൾ നേരെ ബോട്ടിലേക്ക് തന്നെ കയറി വന്നു. പിന്നെ ഈവനിങ് സമയമായി. നല്ല അടിപൊളി വ്യൂ ബോർഡ് തന്നെ നല്ല ചൂടുള്ള ഉള്ളിവടയും ചായ നമുക്ക് കൊണ്ടുവന്ന് വെച്ചു. എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഉള്ളിവട എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എണ്ണ ജാസ്തി ഉണ്ടായിരുന്നില്ല, ടേസ്റ്റും നല്ല ഉണ്ടായിരുന്നു. ആ ഒരു ചായ, ഈ ഒരു ക്ലൈമറ്റ്. സോ ഒരു അടിപൊളി ഹോളിഡേ സ്പോട്ടായിട്ട് തന്നെയാണ് ഞാൻ ഈ ബോട്ട് ഹൗസ് എല്ലാവർക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. ആരും ഡിസപ്പോയിന്റ് ആവില്ല എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. ബട്ട് കുറച്ച് സമ്മർ സീസണിൽ പോയിട്ടുണ്ടെങ്കിൽ വെയിലിൽ കുറച്ച് പെട്ടുപോകും. അത് മാത്രമാണോ ഒരു കാര്യം, വേറെ ഒരു പ്രശ്നവും ഇവിടെ ഇല്ല. പിന്നെ ഒരു ഈവനിങ് ഒരു 5:30 6 ഒക്കെ ആകുമ്പോൾ ബോട്ട് ഒരു സ്ഥലത്തേക്ക് വന്ന് ഹോൾട്ട് ചെയ്തിടും. സോ ഇതോടെ നമ്മളെ ഈ വൈകുന്നേരത്തെ ജേർണി കഴിഞ്ഞിട്ടോ. സോ ഇതിന് ശേഷം വന്നിട്ട് അടുത്ത ദിവസം രാവിലെ ഇവർ ബോട്ട് എടുക്കുള്ളൂ. നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് അടുത്തുള്ള പാടത്തും വയലും ഒക്കെ ഒന്ന് നോക്കി കണ്ടിട്ടൊന്ന് വന്നു. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും നല്ല അടിപൊളി DJ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് ഇവരെ സെറ്റപ്പ് ആയിട്ടുള്ളത്. നമ്മൾ പാട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി സെറ്റപ്പ് ഹോം തിയേറ്ററോടാണ് ഇവർ ചെയ്തിരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആണ് ഈവനിങ് സൺസെറ്റ് ആകുന്ന നേരം. പിന്നെ നമ്മൾ നേരെ ഡിന്നറിൻ്റെ ടൈം ആയപ്പോഴത്തേക്ക് നേരെ കയറി ബോട്ടിനകത്തേക്ക് പോയി. സോ ഡിന്നർ വന്നിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടായിരുന്നു. ചപ്പാത്തി പിന്നെ റൈസ്, വൈറ്റ് റൈസ്. അപ്പോൾ ഉച്ചക്കത്തെ ചോറൊന്നല്ല കേട്ടോ, നല്ല ചൂടോടെ ഇപ്പോൾ വാർത്തെടുത്ത ചോറാണ്. പിന്നെ വെണ്ടക്ക ഉപ്പേരി, അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി പരിപ്പ് കറി. ഇതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിട്ടുള്ള പരിപ്പ് കറിയാണ്. പിന്നെ വന്നിട്ട് ചിക്കൻ കറി. നമ്മൾ ഇതിൻ്റെ ചെക്ക് ഇൻ ചെക്ക് ഔട്ട് ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ 12, അതായത് ഉച്ചക്ക് 12 മണിക്കാണ് കേട്ടോ. സോ ഉച്ചക്ക് 12 മണിക്ക് ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ രാവിലെ വന്നിട്ട് 9 മണിക്കാണ് ചെക്ക് ഔട്ട്. സോ ഇതാണ് നമ്മുടെ ടൈമിങ് ഈ ബോട്ടിൻ്റെത്. അപ്പോൾ സീസൺ ടൈം ആകുന്നേരം ഇവർ റേറ്റ് വന്നിട്ട് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വിളിച്ച് ചോദിച്ച് ബുക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് പറ്റിയ പോലത്തെ നിങ്ങളെ ഫുഡ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. പിന്നെ കുറേ പേര് ചോദിക്കുന്നത് സേഫ്റ്റി ഇഷ്യൂസ് ആണ്. സോ ഇവിടെ വന്നിട്ട് 100% നിങ്ങൾക്ക് സേഫ് ആണ്. നിങ്ങൾ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു ബോട്ട് കൊണ്ട് ഹോൾട്ട് ചെയ്യുന്ന സ്ഥലം ആയിക്കോട്ടെ എല്ലാം വന്നിട്ട് സേഫാണ്. ചുറ്റിലും വീടുകളും കടകളും ഒക്കെ ഉള്ള ഏരിയ ആണ്. സോ അതുകൊണ്ട് നിങ്ങൾ അതിനെപ്പറ്റി ആലോചിച്ച് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മളും അടിപൊളിയായിട്ട് പരിപ്പും ചിക്കൻ കറി ചോറും കുഴച്ചടിച്ച് നമ്മൾ പിന്നെ കയറി കടന്ന് ഒരൊറ്റൊരു ഉറക്കം ഉറങ്ങി. പിന്നെ രാവിലെ എണീച്ചപ്പോഴേക്കാണ് നമ്മൾ ബാക്കി റൂം ടൂറൊക്കെ നമ്മൾ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. സോ ഫസ്റ്റ് വന്നിട്ട് ഒരു ഡൈനിങ് ഏരിയ ആണ് കയറിപ്പോയ ഉടനെ. പിന്നെ അകത്തോട്ട് പോകുന്നത് നമ്മൾ 2 ബെഡ്റൂമാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഫസ്റ്റ് ബെഡ്റൂം ഇതാണ്. പിന്നെ ബിറ്റ്വീൻ ഒരു വാഷ് ബേസിൻ, പിന്നെ സെക്കൻഡ് ബെഡ്റൂം. എനിക്ക് പക്ഷേ ഭയങ്കര ഇഷ്ടപ്പെട്ടത് എനിക്ക് ദിവാൻ പോലത്തുള്ള ഈ സംഭവമായിരുന്നു. സോ ഇതിൻ്റെ സൈഡിൽ പോയി ഇരുന്നിട്ട് ഈ പുറത്തുള്ള വ്യൂ ഒക്കെ കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. സോ 2 ബെഡ്റൂം സെയിം തന്നെയാണ്, വലിയ ഡിഫറൻസ് ഒന്നുമില്ല. പിന്നെ ബാത്റൂം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റൂം കഴിഞ്ഞിട്ടാണ് നമുക്ക് അങ്ങോട്ടേക്ക് കിച്ചൺ ഉള്ളത്. സോ കിച്ചണിൽ വന്ന് നമുക്ക് റെഡി ആയിട്ട് നമ്മളെ ഇഡ്ഡലി ചട്നിയൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്. സോ ഇത് ഡേ 2 ആണല്ലോ ഞാൻ പറഞ്ഞ പോലെ തന്നെ. സോ നമ്മൾ ഇന്നലെ വന്നിട്ട് നമ്മൾ ചെക്ക് ഇൻ ചെയ്തു. സോ ഇന്ന് നമ്മളെ ചെക്ക് ഔട്ട് ഡേ ആണ്. പിന്നെ നമ്മളെ സ്പെഷ്യൽ ടാലന്റ് എല്ലാവരും കാണണ്ടേ എന്ന് പറഞ്ഞിട്ട് നമ്മളും വെറുതെ ബോട്ടൊക്കെ ഓടിക്കുന്ന പോലത്തെ ഒരു വീഡിയോ എടുത്തു. പിന്നെ നല്ലൊരു സീനറി അടിപൊളിയായിട്ട് നല്ല ഇങ്ങനെ സൺറൈസ് ആയി കഴിഞ്ഞ ശേഷമുള്ളതാണ് ഇതൊക്കെ. സോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചെക്ക് ഔട്ട് ചെയ്യുകയാണല്ലോ. സോ ചെക്ക് ഔട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട്
വന്നിട്ട് നമ്മൾ ഫുള്ളായിട്ട് ഇതൊക്കെ ചുറ്റി കണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ മേലെ നമുക്ക് അപ്പർ ടേക്ക് ആയിരുന്നു. ഞാൻ ഓൾറെഡി ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അപ്പർ ടേക്ക് എടുക്കുന്നതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഈവനിങ് ടൈം ആയിക്കോട്ടെ മോർണിംഗ് ടൈം ആയിക്കോട്ടെ നിങ്ങൾക്ക് വന്നിട്ട് അടിപൊളിയായിട്ടുള്ള വ്യൂ മേലെ പോയി കയറി നിന്നിട്ട് ഫുൾ വ്യൂ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. സോ ഇന്നും നാട്ടിൻപുറത്ത് ഈ വള്ളംകളികളും ഈ തോണി തുഴഞ്ഞു പോകുന്ന ഇതൊക്കെ വന്നിട്ട് ഈവൻ ഗേൾസും നല്ല സ്പോർട്ടീവായിട്ട് ഇത് ചെയ്തുകൊണ്ട് തന്നെ വരുന്നുണ്ട്. സോ അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് മേലെ കയറി നിന്ന് കാണുന്ന നേരം. സോ അപ്പർ ടേക്ക് എടുക്കുന്നതിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതൊരു ബെനിഫിറ്റ് തന്നെയാണ്. നിങ്ങൾ ഫാമിലി ആയിട്ട് പോയിട്ടും ഇവിടെ എൻജോയ് ചെയ്യാം. അതേപോലെ തന്നെ ബാച്ചിലേഴ്സ് ആയിട്ട് ഫ്രണ്ട്സ് ആയിട്ട് എല്ലാവരായിട്ട് പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ട് തന്നെയാണ് ബോട്ട് ഹൗസ്. കാരണം നമ്മൾ ഒരു സിംഗിൾ ബോട്ടാണ് നമ്മൾ എടുക്കുന്നത്. സോ അതിൻ്റെ അടുത്തുള്ള റൂംസോ അതിനെ പറ്റി നമ്മളൊന്നും വേറെ ഹോട്ടലിൽ പോയി താമസിക്കുന്ന പോലത്തെ അങ്ങനത്തെ പേടിയൊന്നും നമുക്കില്ല. സോ കുറച്ച് പ്രൈവസി നമുക്ക് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഫാമിലി ആയിട്ടും പോവാം ഫ്രണ്ട്സ് ആയിട്ടും പോവാം, നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇനി ചെക്ക് ഔട്ട് ചെയ്യേണ്ട സമയത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ചെക്ക് ഔട്ട് ചെയ്യുന്ന ടൈം ആവുന്നേരം തന്നെ ഹോൾട്ട് ആയിട്ടുള്ള എല്ലാ ബോട്ടും വന്നിട്ട് പിന്നെ മെല്ലെ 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 ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഓൾറെഡി കുറേ ബോട്ട് ഓൾറെഡി വന്ന് ഹോൾട്ട് ചെയ്യുകയും ചെയ്തു. സോ നെക്സ്റ്റ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ അവിടെ കാണുന്ന ഈ ലേക്ക് ലാൻഡ്സ് എന്നുള്ള അവിടെയാണ് നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. സോ സേഫ് ആണ്, ഒന്നും പേടിക്കണ്ട. പേ ചെയ്ത് നിങ്ങൾ അവിടെ പാർക്ക് ചെയ്തിട്ട് വന്നാൽ മാത്രം മതി. പിന്നെ നിങ്ങൾ എത്ര ദിവസം ബോട്ടിൽ നിന്നിട്ട് പോകുന്നു അത്ര ദിവസം വരെ നിങ്ങളുടെ വണ്ടി അവിടെ തന്നെ ഉണ്ടാവും, ഒന്നും പേടിക്കണ്ട. സോ ഈ വ്യൂ ഒക്കെ കണ്ട് നമ്മൾ നേരെ സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ നമ്മളെ ബോട്ടിലേക്ക് കടന്നു വന്നത്, മിസ്റ്റർ അനൂപ്. സോ ഇവരെ കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ് ഞാൻ തരുന്നത്. സോ ഇവരെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരും. നല്ല അടിപൊളിയായിട്ട് ബോട്ട് ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് തരും. പിന്നെ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കയറി വന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി തുടങ്ങി. സോ ഇഡ്ലി ചട്നി സാമ്പാറായിരുന്നു അന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മൾ ബോട്ട് മൂവിങ്ങിൽ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ നേരെ ഹോൾട്ടായി കഴിഞ്ഞ ശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ഒരു അടിപൊളി ചായയും കൊണ്ട് നമ്മൾ നമ്മൾ ക്ലോസ് ചെയ്തു. അപ്പോൾ ഈ ബോട്ട് ഹൗസ് ട്രിപ്പ് വന്നിട്ട് എനിക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു. കുറേ ട്രിപ്സ് ഉണ്ടായിരുന്നു. സോ അതിലിതൊരു ബ്യൂട്ടിഫുൾ ട്രിപ്പാണ്. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ബോട്ട് ഹൗസ് പോയിട്ട് വരാം.